പ്രിയ പ്രേക്ഷകരെ, ഇന്ന് ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് നിങ്ങളോടാണ്. ഏകദേശം 1 വർഷം മുന്നേ ഇതേ സ്ഥലത്ത് നിന്ന് ഞാനൊരു വീഡിയോ സംരംഭം ആരംഭിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ നിങ്ങളുടെ പരിപൂർണ സപ്പോർട്ടായിരുന്നു അതിൽ കിട്ടിയത്. ഞാൻ പഠിച്ച എൻ്റെ എൻജിനീയറിംഗ് അറിവ് കൊണ്ട് ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ, ഒരുപാട് ലക്ഷങ്ങൾ അവരുടെ നിർമ്മാണത്തിൽ ലാഭിക്കുന്ന രീതിയിൽ, നിർമ്മാണത്തിൽ സാധാരണ വരാറുള്ള പല പാഴ്ചെലവുകളെ എങ്ങനെ ഒഴിവാക്കാം, അതുപോലെ തന്നെ പല ചതിക്കുഴികളിലും നിങ്ങൾ വീഴാതെ എങ്ങനെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ സാധാരണ വീട് നിർമ്മാണത്തിലേക്ക് ഒരുങ്ങുന്ന ആളുകൾക്കും അതുപോലെ തന്നെ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികൾക്കും അവരുടെ പഠന നിലവാരം ഉയർത്തുന്നതിന് വേണ്ടി ഒരുപാട് സഹായിക്കാൻ കഴിഞ്ഞു എന്നറിഞ്ഞതിൽ വളരെയധികം സന്തോഷം. ഇത് അവരിലേക്ക് എത്തിയത് പലപ്പോഴും നിർമ്മാണവുമായി യാതൊരു ബന്ധമില്ലാത്ത പല സുഹൃത്തുക്കളുടെയും ഒരു ഷെയർ കാരണമാണ്. ഞാൻ എഞ്ചിനീയർ ജാസിം ആനമങ്ങാടൻ, അസിസ്റ്റന്റ് പ്രൊഫസർ ലാൽ ബഹദൂർ ശാസ്ത്രി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി, തിരുവനന്തപുരം. ഇനി എനിക്കറിയേണ്ടത് ഇത്രയധികം സപ്പോർട്ട് തന്ന നിങ്ങൾ എന്താഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. പലപ്പോഴും ഞാൻ പഠിച്ച അല്ലെങ്കിൽ എനിക്ക് ഇമ്പോർട്ടൻ്റ് എന്ന് തോന്നിയ പല രീതിയിലായിരുന്നു വീഡിയോ ചെയ്തിരുന്നത്. അതിനാൽ തന്നെ ഇതിൻ്റെ ഇടയിൽ പല ആളുകളും പേഴ്സണലായി മെസ്സേജ് അയച്ചുകൊണ്ട് പറഞ്ഞു, സാറേ ഞങ്ങൾക്ക് ഇന്ന കാര്യങ്ങൾ അറിയണം, അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാമോ എന്ന് പല സുഹൃത്തുക്കളും പേഴ്സണൽ മെസ്സേജ് ആയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിനാൽ തന്നെ അത്തരം ഒരുപാട് വീഡിയോകൾ ആളുകളുടെ താല്പര്യപ്രകാരം ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് നിങ്ങൾ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന ടോപ്പിക്സ് താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. നമുക്കതിലൊരു ചർച്ച ചെയ്ത ശേഷം അതല്ലെങ്കിൽ അതിൻ്റെ റെലവൻസ് നോക്കിക്കൊണ്ട് കഴിയും വേഗത്തിൽ അത്തരം വീഡിയോകൾ ചെയ്യാവുന്നതാണ്. പലപ്പോഴും എനിക്ക് അല്ലെങ്കിൽ ഞങ്ങൾ എൻജിനീയേഴ്സിന് ഇത് വലിയ കാര്യമായിട്ട് തോന്നാത്ത പല കാര്യങ്ങളും സാധാരണ ആളുകൾക്ക് ഒരുപാട് ഉപകാരപ്രദമായേക്കാം. അതിൽ പ്രധാനമായിട്ടും ഞാൻ എൻ്റെ അനുഭവത്തിൽ അനുഭവിച്ചൊരു സംഗതി ഒരു സെപ്റ്റിക് ടാങ്ക് നിർമ്മാണവുമായി ബന്ധപ്പെട്ടതാണ്. ഞാനൊരിക്കലും ഒരു സെപ്റ്റിക് ടാങ്കിന് ഇത്രയധികം അതല്ലെങ്കിൽ അതല്ലെങ്കിൽ അതിന് ഇത്രയധികം ആളുകൾ പ്രയാസപ്പെടുന്നുണ്ട് എന്നുള്ളത് അറിയില്ലായിരുന്നു. പലപ്പോഴും ഇൻഫർമേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ആളുകൾക്കും ഇപ്പോൾ എനിക്ക് തോന്നുന്ന ഒരു കാര്യത്തിൻ്റെ റെലവൻസ് ആയിരിക്കില്ല ചിലപ്പോൾ അതിന് സമൂഹത്തിൻ്റെ ഇടയിൽ ഉണ്ടാവുക. അപ്പോൾ ആളുകൾക്ക് എന്താണോ ഏറ്റവും പ്രധാനമുള്ളത് അത്തരത്തിലുള്ള ടോപ്പിക്കുകൾ നമുക്ക് ആദ്യം ചർച്ച ചെയ്തു. പല ആളുകളും പേഴ്സണൽ മെസ്സേജ് അയച്ചുകൊണ്ടും അതുപോലെ തന്നെ വിളിച്ചുകൊണ്ടും ചോദിച്ച ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാറേ നിർമ്മാണം ഒരു സീക്വൻസ് ആയിട്ട് അതിൻ്റെ പല ഘട്ടങ്ങൾ ഓരോ സ്റ്റേജ് ബൈ സ്റ്റേജ് ആയിട്ട് വരുമ്പോൾ ഒരു നിർമ്മാണത്തിൻ്റെ ഒരു എൻ്റയർ പ്രോജക്റ്റ് ആയിട്ട് കാണിക്കാൻ പറ്റുമെന്ന് ചോദിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പ്ലാനിങ് സ്റ്റേജ് തൊട്ട് ഒരു വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട അതിൻ്റെ A to Z കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതിനൊരു സീക്വൻസ് ആയിട്ട് ഡ്രീം ഹോം എന്ന് പറഞ്ഞിട്ട് സീക്വൻസ് 1, 2, 3 എന്ന് പറഞ്ഞിട്ട് വിവിധ ഘട്ടങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ സീരീസ് സാധാരണ ആളുകൾക്ക് ഉപകാരപ്രദമാവുന്ന രീതിയിൽ തയ്യാറാക്കുന്നുണ്ട്. അതിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഒരു നിർമ്മാണത്തിൻ്റെ വിവിധ ഘട്ടങ്ങൾ, അതായത് ഒരു പ്ലോട്ടിൽ നമ്മളൊരു സ്ഥലം വാങ്ങിയത് മുതൽ അതിൽ വീട് പ്ലാൻ ചെയ്യുന്നത് മുതൽ അതിൻ്റെ വിവിധ നിർമ്മാണ ഘട്ടങ്ങൾ, കുറ്റിയടി, തറ കീറുന്നത്, അതിൻ്റെ ബെൽറ്റ് കോൺക്രീറ്റിങ്, ഫൗണ്ടേഷൻ, ഇങ്ങനെ A to Z കാര്യങ്ങൾ ഒരു സീക്വൻസ് ആയിട്ട് ഡ്രീം ഹോം 1, ഡ്രീം ഹോം 2 എന്ന് പറഞ്ഞിട്ട് ഒരു സീക്വൻസ് ആയിട്ട് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ഇതിൽ നിങ്ങൾ പ്രേക്ഷകരുടെ സൈഡിൽ നിന്ന് വേണ്ടത് എന്ന് പറഞ്ഞാൽ പരമാവധി ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ പ്രസ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ആക്റ്റീവ് ചെയ്യുക എന്നുള്ളതാണ്.